സുഖല്ലേ? ഞാൻ അനുപമ എന്റെ ക്രാഫ്റ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഡെക്കോപേഷ് കൊണ്ട് വേറെ എന്തൊക്കെ ചെയ്യാം, ബോട്ടിലില് ഡെക്കോപേഷ് ചെയ്യുന്നതല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോ കുറെ പേര് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിത് ബോട്ടിലിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റു സർഫസിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ. അപ്പൊ ഈ ഡെക്കോപേഷ് നമ്മൾ ഒരിക്കൽ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിറ്ററലി ഏത് സർഫസിൽ വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്റ്റീലോ മരമോ പ്ലാസ്റ്റിക്കോ എന്തിൽ വേണമെങ്കിലും നമുക്കത് ചെയ്യാം. മെയിൻ ആയിട്ട് നമ്മളത് യൂസ് ചെയ്യുന്നത് ഈ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ മോടി പിടിപ്പിച്ച് നമുക്കത് ഹോം ഡെക്കറായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ്. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് രണ്ട് ഐഡിയ തരാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഫുൾ ഫ്ലഡ്ജ് ട്യൂട്ടോറിയൽ അല്ല, അതായത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, ഓൾറെഡി ചെയ്തു വെച്ച രണ്ട് പ്രോജക്ട്സ് അത് എങ്ങനെ ചെയ്തു എന്തൊക്കെ ചെയ്യാമെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആക്ച്വലി വെറുതെ എല്ലാ വട്ടവും ഞാൻ പെയിന്റ് അടിച്ച് മോട്ട്പോർജ് ഒട്ടിച്ച് ടിഷ്യൂ ഒട്ടിച്ച് എല്ലാം സെയിം പ്രൊസീജിയർ അല്ലേ ഡെക്കോപേഷന്. അപ്പൊ അത് തന്നെ വീണ്ടും വീണ്ടും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഐഡിയ തരാം എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്, ഫുൾ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, ചെയ്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുവരെയുള്ള ട്യൂട്ടോറിയലിൽ നിന്ന് നിങ്ങൾക്ക് ഒരുവിധം നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ വേണം ടിഷ്യൂ ഒട്ടിക്കാൻ, എങ്ങനെ ഡെക്കോപേഷ് ചെയ്യാം. അതുപോലെ ക്രിസ്മസ് ബോട്ടിലിന്റെ ട്യൂട്ടോറിയലിൽ ഞാൻ മൂന്ന് വിധത്തിൽ ടിഷ്യൂ പേസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് ഐഡിയാസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഇതുവരെയുള്ള ട്യൂട്ടോറിയൽസ് ഒക്കെ നന്നായി കണ്ട് ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് എനിക്ക് ഉറപ്പാണ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോ ഇതിനപ്പുറത്തോട്ടൊന്നും പറയാനില്ല, ഡെക്കോപേഷനെ കുറിച്ച് കാണിക്കാനും ഇല്ല. അതുകൊണ്ടാണ് ഇതിപ്പോ ജസ്റ്റ് പറഞ്ഞു മാത്രമേ തരുന്നുള്ളൂ, ചെയ്ത് കാണിക്കുന്നില്ല. അപ്പൊ ഡൗട്ട് ഉള്ളവർ മുന്നത്തെ ട്യൂട്ടോറിയൽ എടുത്ത് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പോകുന്നത് ഒരു നെയിം പ്ലേറ്റ് ആണ്, നമ്മുടെ വീട്ടിന് ഫ്രണ്ടിൽ വെക്കാനായിട്ട് ഒരു നെയിം പ്ലേറ്റ്, അല്ലെങ്കിൽ ഒരു വെൽക്കം ബോർഡ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ എന്റെ വീട്ടിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു നെയിം ബോർഡാണ്. ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ ഒരു സാധനങ്ങളും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇത് വന്നിട്ട് എന്തോ ഒരു ഫർണിച്ചർ ഉണ്ടാക്കിയതിന്റെ ബാക്കി ഒരു തുണ്ട് മരമായിരുന്നു, ഒരു പ്ലൈവുഡിന്റെ പീസാണ്. അപ്പൊ അതിവിടെ വേസ്റ്റായി കിടന്ന ഒരു പീസ് ഞാൻ എടുത്ത് ബോർഡ് ഉണ്ടാക്കാൻ യൂസ് ചെയ്തു. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ബ്രൂ കാപ്പിപ്പൊടി ഇല്ലേ, അതിന്റെ ബോട്ടിലാണ്. അത് എങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പ്ലാന്ററായിട്ടാണ് ഞാൻ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഫ്രണ്ടിൽ തൂക്കി ഇടുമ്പോൾ ഒരു ചെടി കൂടെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമല്ലോ അങ്ങനെ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യത്തിനുള്ള സൈസിൽ ആ മരം മുറിച്ചെടുക്കുക. എനിക്ക് മുറിച്ചെടുക്കേണ്ടി വന്നില്ല, ഇതേ സൈസിലാണ് കിട്ടിയത്. അപ്പൊ ഞാൻ അതേപടി യൂസ് ചെയ്തു. അതിനുശേഷം മരത്തിന്റെ സൈഡ്സിൽ ഞാൻ ഈ സ്റ്റെയിനർ യൂസ് ചെയ്ത് സ്റ്റെയിൻ ചെയ്തു. ഇത് വുഡ് സ്റ്റെയിനർ എന്ന് പറഞ്ഞിട്ട് സാധാരണ പെയിന്റ് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്, നമ്മൾ ഫർണിച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യുന്ന അതേ സാധനമാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇത് ക്രാഫ്റ്റ് ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് ഏഷ്യൻ പെയിന്റ്സിന്റെയോ, ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ഷീൻ ലാക്കിന്റെയാണ്, ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ എടുത്തത്. അത് യൂസ് ചെയ്തിട്ട് ഈ സൈഡ്സിലൊക്കെ ഒന്ന് കളർ ചെയ്ത് ഒന്ന് അതൊന്ന് സ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഡാബ് ചെയ്താൽ മതി, സ്പോഞ്ചിലെടുത്തിട്ട്, ആ സ്റ്റെയിനർ കുറച്ച് സ്പോഞ്ചിലെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ, നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ബ്രഷ് കൊണ്ടായാലും യൂസ് ചെയ്യാം. അത് ഈ നാല് കോർണേഴ്സിലും ഞാൻ ചെയ്തിട്ടുണ്ട്, അടിയിൽ സൈഡിൽ എല്ലാ സൈഡ്സിലും ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഞാൻ ചെയ്തിട്ടില്ല, ബാക്ക് സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ബാക്ക് ഇങ്ങനെ വിട്ടതാണ്. അത് ആക്ച്വലി എന്തോ കാരണം കൊണ്ട് ഞാൻ മരം കുറച്ച് കേട് വന്നിട്ടുണ്ട് ബാക്ക് സൈഡ്, അതുകൊണ്ട് ഞാൻ ബാക്ക് ഒന്നും ചെയ്യാൻ പോയില്ല, അങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പൊ ആ സൈഡ്സ് സ്റ്റെയിൻ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ഞാൻ വൈറ്റ് അക്രൈലിക് യൂസ് ചെയ്തിട്ട് കോട്ട് ചെയ്തു. ഫുൾ ഈ ഫേസ് ഫുൾ വൈറ്റ് കളർ കോട്ടിംഗ് കൊടുത്തു. അക്രൈലിക് പെയിന്റ് ആണ് യൂസ് ചെയ്തത്, വൈറ്റ് കളർ. അതൊരു 3 coats കൊടുത്തിട്ടുണ്ട്, നല്ല ഈവൻ ആയിട്ട്. ഞാൻ സ്പോഞ്ച് തന്നെയാണ് യൂസ് ചെയ്തത്, ബ്രഷ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതുപോലെ ചെയ്യാം. അപ്പോൾ ഫുൾ കോട്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ ടിഷ്യൂ പേസ്റ്റ് ചെയ്തു. ഞാനിതിപ്പോ നെയിം ബോർഡല്ലേ, അപ്പൊ അതൊരു കൂട്, പക്ഷി, ഒരു നെസ്റ്റ്, വീടെന്ന് പറയുമ്പോൾ നമുക്കൊരു കൂടാണല്ലോ. അപ്പൊ ആ ഒരു തീമിലുള്ള നെയിം ടിഷ്യൂ ആണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പൊ രണ്ട് കിളികളും ഒരു കൂടും ഒക്കെ ആയിട്ട് ആ ഒരു വാം ഫീലിംഗ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഗാർഡൻ തീം എടുക്കാം, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് എടുക്കാം. അത് അവരവരുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കാം. അപ്പൊ ഈ സൈഡിൽ ഞാനത് ടിഷ്യൂ പേസ്റ്റ് ചെയ്തു.
അതിനുശേഷം ഇവിടെയും കുറച്ച് ആ ടിഷ്യൂ ഉണ്ട്. ആ ഒരു ഫ്ലവേഴ്സ് ഈ ഒരു എഡ്ജിലും പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി ഭാഗം മുഴുവൻ ഈ ടിഷ്യൂവിന് ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ടായിരുന്നത്. അപ്പൊ അതിനോട് മാച്ച് ചെയ്തക്ക വിധം ബാക്ക്ഗ്രൗണ്ട് ഫുൾ ചെയ്തെടുത്തു. എല്ലാ ഈ കോർണേഴ്സിലൊക്കെ എഡ്ജസിലൊക്കെ ബ്ലൂ ചെയ്തു. സെന്ററിലോട്ട് കുറച്ച് വൈറ്റും വെച്ചിട്ട് ഒരു സ്കൈയുടെ ഒരു എഫക്റ്റ് പോലെയാണ് വൈറ്റും ബ്ലൂവും കൂടെ ഒന്ന് മെർജ് ചെയ്തെടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഇവിടെ നാല് ഹോൾസ് ഇട്ടു. ആക്ച്വലി പെയിന്റ് ചെയ്യുന്നതിന് മുമ്പ് ഹോൾസ് ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ ആക്ച്വലി പെയിന്റ് ചെയ്തതിന് ശേഷമാണ് ഈ പ്ലാന്റർ വെക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പെയിന്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ബോട്ടിൽ ഇവിടെ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഓട്ട ഇട്ടത്. അപ്പൊ ഇത് ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് ഡ്രില്ല് ചെയ്തിട്ടാണ് ഇട്ടത്. അപ്പൊ നിങ്ങൾക്ക് ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഹാർഡ്വെയർ ഷോപ്പിൽ കൊണ്ടുപോവാണെങ്കിൽ അവരിട്ട് തരും. ജസ്റ്റ് അത് എവിടെയാണ് വേണ്ടതെന്നൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ എന്താ കണ്ടോ, ഇങ്ങനെയാണ് ഹോൾസ്, നാല് ഹോൾസ് ഇട്ടിരിക്കുന്നത്. എന്റെ ബോട്ടിലിന്റെ ആ ഷേപ്പ് ഒരു ടാപ്പേർഡ് ഷേപ്പ് ആയതുകൊണ്ടാണ് ഇവിടെ രണ്ട് ഹോൾസ് അടുത്തടുത്തും ഇവിടെ കുറച്ച് ദൂരം ഇട്ടിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ പെയിന്റ് ചെയ്യുന്നതിന് മുമ്പ് അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെയിന്റ് അടർന്നു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഞാൻ ആക്ച്വലി പെയിന്റ് ചെയ്തതിന് ശേഷമാണ് ഹോൾ ഡ്രില്ല് ചെയ്തത്. പക്ഷെ കുഴപ്പമൊന്നും പറ്റിയില്ല, പെയിന്റ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ബോട്ടിൽ റെഡിയാക്കി എടുക്കണം. ഈ ബോട്ടിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ആദ്യം ക്ലീൻ ചെയ്തെടുത്തു. ആ സ്റ്റിക്കേഴ്സൊക്കെ മാറ്റി, ബ്ലൂവിന്റെ സ്റ്റിക്കേഴ്സൊക്കെ മാറ്റി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം രണ്ട് കളേഴ്സ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എഫക്റ്റിന് വേണ്ടി ചെയ്തതാ കേട്ടോ. നന്നായിട്ടില്ലേ, നിങ്ങളുടെ ഇഷ്ടം പോലെ വേണമെങ്കിൽ ഒറ്റ കളർ മതിയെങ്കിൽ ജസ്റ്റ് ഒരു കളർ പെയിന്റ് ചെയ്യാം. അപ്പൊ ഞാൻ രണ്ട് കളറിന് വേണ്ടി ആദ്യം ആ ഡാർക്ക് കളർ, മെറൂണിഷ് കളർ ആദ്യം പെയിന്റ് ചെയ്തു. അതിനുശേഷം അതിന്റെ മേത്ത് ഈ ഒരു ഒരു പഴയ ബോട്ടിൽ പോലെ തോന്നിക്കാനായിട്ടാണ് ഈ ഒരു ഐഡിയ ചെയ്യുന്നത്. നമ്മുടെ സാധാരണ മെഴുകില്ലേ, മെഴുകുതിരിയുടെ മെഴുക്, ആ മെഴുകൊന്ന് തേക്കുക. മെഴുകുതിരി വെറുതെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തേച്ചു കൊടുത്താൽ മതി. തേച്ചതിന് ശേഷം അതിന് മേത്ത് ഒരു വൈറ്റ് കളർ, ഈ ഒരു വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രീമിഷ് കളർ, ഇതൊക്കെ അക്രൈലിക് പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ക്രീം കളർ ആ വാക്സ് തേച്ചതിന് മേത്ത് ക്രീം കളർ പെയിന്റ് ചെയ്തു. എന്നിട്ട് വാക്സ് തേക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് തേക്കരുത് കേട്ടോ, ഒരുവിധം എല്ലായിടത്തും ഒന്ന് ടച്ച് ചെയ്യുന്ന പോലെ, ഒന്ന് പിരിവിരുന്നാവുന്ന പോലെ. എന്നിട്ട് അതിന് മേത്ത് വൈറ്റ് ചെയ്തു. വൈറ്റ് ചെയ്തതിന് ശേഷം, ഉണങ്ങിയതിന് ശേഷം ഒരു സാൻഡ് പേപ്പർ എടുത്ത് അതിനെ സാൻഡ് ചെയ്തെടുത്തു. സാൻഡ് ചെയ്യുന്ന സമയത്ത് വൈറ്റ് ആ വാക്സ് ഉള്ള ഭാഗത്തൊക്കെ വൈറ്റ് പോവും, സാൻഡായി പോവും, ബാക്കിയുള്ള ഭാഗത്ത് അതവിടെ ഉണ്ടാവും. അപ്പോൾ ഈ വൈറ്റും ഈ ഒരു മെറൂണും ഇടയിലിടയിലായിട്ട് ഒരു ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ആന്റിക് എഫക്റ്റ് കിട്ടും. അതിനുശേഷം ഇത്രയും ചെയ്തതിന് ശേഷം ഇതിപ്പോഴും ഈ ബോട്ടിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ, അത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടാണ് ഇത്രയും ചെയ്യുന്നത്. ബോട്ടിലും റെഡിയാക്കി, ഈ ബോർഡും റെഡിയാക്കി. അതിനുശേഷം ഞാൻ ഇവിടെ ഈ ഒരു ബട്ടർഫ്ലൈ കണ്ടോ, ഈ ഒരു ബട്ടർഫ്ലൈ ഞാൻ ചെയ്തെടുത്തത് നമ്മൾ കഴിഞ്ഞ ട്യൂട്ടോറിയലിൽ കണ്ടില്ലേ, ആ പേസ്റ്റ് ഉണ്ടാക്കിയല്ലോ, നമ്മുടെ ടെക്സ്ചർ പേസ്റ്റ്, എന്നിട്ട് കോൺ ആക്കിയല്ലോ. അപ്പൊ ആ കോൺ യൂസ് ചെയ്തിട്ട് വരച്ചെടുത്തതാണ് ഈ ബട്ടർഫ്ലൈ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഇതൊരു 3D എഫക്റ്റ് ഉള്ള ഒരു ബട്ടർഫ്ലൈ ആണേ. അതിൽ വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ കോണോ ആ ടെക്സ്ചർ പേസ്റ്റ് കൊണ്ട് ചെയ്ത കാരണം ഇങ്ങനെ തൊടുമ്പോൾ പൊങ്ങി നിൽക്കുന്ന ഒരു എംബോസ്ഡ് എഫക്റ്റ് ഉള്ള ബട്ടർഫ്ലൈ ആണ് ചെയ്തിരിക്കണേ. എന്നിട്ട് ആ ബട്ടർഫ്ലൈയിൽ കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളർ ബ്ലൂ, ആ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് മാത്രം ഡാർക്ക് കളർ ബ്ലൂ കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ എഴുതാനുള്ളതൊക്കെ പേരുകളും പിന്നെ താഴെ ഒരു കോട്ട് എഴുതിയിട്ടുണ്ട്, ഹോം ഈസ് വേർ ദ ഹാർട്ട് ഈസ്. അതും പെൻസിലോണ്ട് ആദ്യം എഴുതി, പെൻസിലോണ്ട് എഴുതിയിട്ട് കറക്റ്റ്, അപ്പൊ പെൻസിലോണ്ട് എഴുതിയാൽ നമുക്ക് മായ്ക്കാമല്ലോ, അതുകൊണ്ടാണ് പെൻസിലോണ്ട് എഴുതുന്നത്. അതിനുശേഷം കറക്റ്റ് ആയതിനു ശേഷം ബ്രഷിൽ പെയിന്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ 000 സൈസ് ബ്രഷ് യൂസ് ചെയ്ത് പെയിന്റ് എടുത്തിട്ട് അതിന് മേത്തൂടെ എഴുതി കൊടുത്തു. ഇത്രയും ചെയ്തു. അതുപോലെ തന്നെ ഈ ബോട്ടിലും ഞാനൊരു ചെറുതായിട്ടൊരു കോട്ട് എഴുതിയിട്ടുണ്ട്, ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്ന് എഴുതിയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ പെൻസിലോണ്ട് ആദ്യം എഴുതിയിട്ട് അതിന് മേത്ത് ബ്രഷിൽ പെയിന്റ് മുക്കിയിട്ട്, നോർമൽ അക്രൈലിക് പെയിന്റ് തന്നെയാണ് എല്ലാത്തിനും യൂസ് ചെയ്തിരിക്കുന്നത്, അത് യൂസ് ചെയ്ത് ചെയ്തെടുത്തു. ഇത്രയും ചെയ്ത് ബോർഡ് നന്നായി വാർണിഷ് ചെയ്തു. ഉണങ്ങിയതിന് ശേഷം, എല്ലാം ഉണങ്ങിയതിന് ശേഷം വാർണിഷ് അപ്ലൈ ചെയ്തു.
നമ്മൾ ഈ ടിഷ്യൂ പേസ്റ്റ് ചെയ്തൊക്കെ മോഡ് പോഡ്ജ് യൂസ് ചെയ്തിട്ടാണ്. ടിഷ്യൂവിന് മേത്ത് മോഡ് പോഡ്ജിന്റെ ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് പെയിന്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ല, മോഡ് പോഡ്ജ് യൂസ് ചെയ്യാതെ ടിഷ്യൂവിന് മേത്ത് ഡയറക്റ്റ് ആയിട്ട് വാർണിഷ് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. ടിഷ്യൂ എപ്പോഴും നമ്മൾ സീൽ ചെയ്യണം മോഡ് പോഡ്ജ് വെച്ചിട്ട്, എന്നിട്ടാണ് വാർണിഷ് യൂസ് ചെയ്യുന്നത്. വാർണിഷ് ഫുൾ ബോർഡ് വാർണിഷ് ചെയ്തെടുത്തു. ഞാൻ ഇതിൽ 3 coat വാർണിഷ് യൂസ് ചെയ്തിട്ടുണ്ട്, കാരണം ഇത് പുറത്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് മഴയും ഒക്കെ തട്ടും, വെയിലും മഴയും ഒക്കെ കൊള്ളണമല്ലേ. അതുപോലെ ഈ ചെടി വെച്ചിരിക്കുന്ന കാരണം ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ, ചെടിക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ഒക്കെ വെള്ളം ഇതിൽ എപ്പോഴും കോൺടാക്ട് ഉള്ളതാണ് ഈ ബോർഡിൽ. അതുകൊണ്ട് ഞാൻ 1 coat ഡ്രൈ ആയതിനു ശേഷം അടുത്ത കോട്ട്, അങ്ങനെ 3 coat വാർണിഷ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്തിരിക്കുന്ന സെയിം ഏഷ്യൻ പെയിന്റ്സിന്റെ അക്വഡോർ PU ഇനാമൽ വാർണിഷാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഏത് വേണമെങ്കിലും, നല്ലൊരു വാർണിഷ് ഏതാന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ അത്രയും ചെയ്തതിന് ശേഷം എല്ലാം ഡ്രൈ ആയി, ബോട്ടിലും വാർണിഷ് ചെയ്തിട്ടുണ്ട്. ബോട്ടിലും നല്ല രീതിയിൽ വാർണിഷ് ചെയ്തിട്ട് പിന്നെ ബോട്ടിലിൽ മണ്ണ് നിറച്ചു. അതിനുശേഷം ഒരു സാധാരണ ഇത് കോട്ടൺ കോഡാണിത്, കുറച്ച് കട്ടിയുള്ള കോട്ടൺ നൂല്, ട്വൈൻ നൂല്, എന്നിട്ട് അതിട്ടിട്ട് ബോട്ടില് ബാക്കിലോട്ട് ഇങ്ങനെ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് കെട്ടി വയ്ക്കാം. ഞാൻ മേലെയും താഴെയും നൂലിട്ടിട്ടുണ്ട് ഇളകി പോരാതിരിക്കാനായിട്ട്. അത്രയും ചെയ്ത് പിന്നെ ബാക്കിൽ ഈ ഹുക്കും കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നെയിം പ്ലേറ്റ് റെഡിയായി. ഇത് സാധാരണ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഹുക്കാണ്. ജസ്റ്റ് ഇങ്ങനെ ആ ഹുക്കിന്റെ കൂടെ തന്നെ ഇങ്ങനെ 3 ആണി കിട്ടും. ആ 3 ആണി നമ്മൾ ചുറ്റിയ കൊണ്ട് അടിച്ച് കയറ്റിയാൽ മതി. സ്ക്രൂ അതൊന്നുമില്ല, ജസ്റ്റ് ഇതിനെ വെച്ച് അടിച്ചു കയറ്റിയാൽ മതി. ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഹോൾ ഇട്ടത് പെയിന്റ് ചെയ്തതിന് ശേഷം ഇട്ടു. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പെയിന്റ് ചെയ്ത് ടിഷ്യൂ ഒട്ടിച്ചതിനെല്ലാം ശേഷമാണ് ഞാൻ ഈ ഹോൾ ഇട്ടത്. അപ്പൊ ഈ ഹോൾ ഇടുന്ന സമയത്ത് ചിലപ്പോൾ അത്ര നല്ല മരമൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഈ മരം തന്നെ പിളർന്ന് വരാനായിട്ടും അല്ലെങ്കിൽ ലെയേഴ്സ് പൊട്ടി വരാനായിട്ടും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ വർക്ക് വേസ്റ്റ് ആയി പോവാണ്. അപ്പൊ മരം എടുത്ത് ആദ്യം ചെയ്യേണ്ടത് ഈ ഹോൾസ് ഇടുക എന്നുള്ളതാണ്, പ്ലാന്റർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ഹുക്കും ആദ്യമേ പിടിപ്പിച്ചു വെച്ചോളൂ, കാരണം ചുട്ടിയും ആണിയും ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മരം നമ്മുടെ കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഫുൾ വർക്ക് ചെയ്തതിന് ശേഷം അത് കേടായി പോവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. ആ അപ്പൊ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത് ഈ ഒരു പ്ലാന്റർ ആണ്. ഇത് ഞാൻ ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. ഇത് ആക്ച്വലി മദ്യക്കുപ്പികളൊക്കെ കവർ ചെയ്ത് വരുന്ന ബോക്സ് ആണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് ബോട്ടിൽ ഉണ്ടാവും, ഇങ്ങനെ അടച്ച് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാ മദ്യക്കുപ്പിയും അല്ല, ചിലതൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഞാനിത് പല സോഴ്സുമായിട്ട് കളക്ട് ചെയ്തെടുക്കുന്ന കേട്ടോ. ഈ ബോട്ടിൽസും ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ തരുന്നതാണ്. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസ് പൗഡർ വാങ്ങുന്ന ബോട്ടിലാണിത്. അപ്പൊ ഈ ഒരു ബോട്ടിൽ കറക്റ്റ് സൈസ് ആയത് കാരണം ഞാൻ ഇതിലാണ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടെണ്ണമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാ ചെയ്തതെന്ന് പറയാം. ഇതും അതേപോലത്തെ ഒരു ബോട്ടിൽ കവറാണ്, പക്ഷെ ഇതിന്റെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. ലൈക്ക് ഇതൊരു സർക്കിൾ അല്ല, സിലിണ്ടറിക്കൽ ഷേപ്പ് അല്ല, ഇതുപോലെ സിലിണ്ടർ അല്ല, ഇതൊരു ട്രയാങ്കിൾ പോലത്തെ ഷേപ്പാണ്. അതെങ്ങനെയായാലും സിലിണ്ടർ ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദ്യം ഇതെടുത്തു. ഞാൻ ഈ ബോട്ടിൽസിന് അനുസരിച്ച് 3 holes ഇവിടെ ഉണ്ടാക്കി. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനത്തെ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബോട്ടിൽ ഇവിടെ വെച്ചിട്ട് കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് അത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഹോൾസ് ഉണ്ടാക്കി. ഇവിടെ 3 എണ്ണം അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതെനിക്കിങ്ങനെ കവറ് തുറക്കാൻ പറ്റുന്ന ഹെഡ്ജാണ് കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഈ ബോട്ടില് ഫുൾ പെയിന്റ് ചെയ്തെടുത്തു. ആദ്യം വൈറ്റ് അക്രൈലിക് യൂസ് ചെയ്ത് 2-3 coat വൈറ്റ് അക്രൈലിക് പെയിന്റ് ചെയ്തെടുത്തു. കാരണം ഈ എഴുതിയതൊക്കെ കവറായി കിട്ടണമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ലോണം ഒപ്പേക്കായിട്ട് നല്ല വൈറ്റ് ആയിട്ട് പെയിന്റ് ചെയ്തെടുക്കണം. എഴുതിയതൊന്നും ഒട്ടും വെളിയിലേക്ക് അറിയാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ടിഷ്യൂ പേസ്റ്റ് ചെയ്തു. ഞാൻ ഒരു ടിഷ്യൂ തന്നെ 2 വശത്തും പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സൈഡും ഈ സൈഡും. 2 സൈഡും ഒരേ ടിഷ്യൂവിന്റെ 2 സൈഡ് എഡ്ജസ് പേസ്റ്റ് ചെയ്തെടുത്തു. അത് നമ്മുടെ സെയിം മെത്തേഡാണ്, മോഡ് പോഡ്ജ് യൂസ് ചെയ്ത് പേസ്റ്റ് ചെയ്തു. മേത്ത് നല്ലൊരു ജനറസ് കോട്ട് മോഡ് പോഡ്ജ് അപ്ലൈ ചെയ്തു. ഇതും
നല്ലോണം വെള്ളം തട്ടുന്ന ഒരു സർഫസ് ആണ്. അതുകൊണ്ട് ടിഷ്യൂവിൽ നന്നായിട്ട് മോട്ട് പോഡ്ജ് കവർ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ടിഷ്യൂ ഇളകി വരാനും കീറി പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ചെയ്തതിന് ശേഷം ഈ ടിഷ്യൂത്തെ ആ ഒരു കളറിൽ തന്നെ ബാക്കി ഭാഗങ്ങളും പെയിന്റ് ചെയ്തെടുത്തു. ഇതിന്റെ ബാക്ക് സൈഡും ഞാൻ പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂവിന് മാച്ച് ചെയ്യുന്ന ഒരു കളർ അക്രൈലിക് യൂസ് ചെയ്തിട്ട് പെയിന്റ് ചെയ്തെടുത്തു. ആ സ്പോഞ്ചോ ബ്രഷോ യൂസ് ചെയ്യാം. ഞാനിവിടെ ബ്രഷാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഞാൻ ബ്രഷ് യൂസ് ചെയ്തു. അതിൽ പ്രത്യേകിച്ച് മർജി ചെയ്യാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഒരു വെറുതെ ഒരു സ്മൈലിന് എഴുതി, എന്തെങ്കിലും എഴുതണമല്ലോ അപ്പോൾ വെറുതെ ഒരു രസത്തിന് സ്മൈലിന് എഴുതി. അത് പെൻസിൽ കൊണ്ട് എഴുതി. പെൻസിൽ കൊണ്ട് എഴുതിയതിന് ശേഷം ബ്രഷ് കൊണ്ട് അക്രൈലിക് പെയിന്റ് തന്നെ യൂസ് ചെയ്ത് 000 സൈസ് ബ്രഷ് യൂസ് ചെയ്തിട്ട് അത് എഴുതിയെടുത്തു. എന്നിട്ട് അവിടെ ഒരു ഹാർട്ടിൻ്റെ ഒരു സിമ്പലും വരച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തു, ഇത്രയേ ഉള്ളൂ, എളുപ്പമാണിത്. അതിനുശേഷം വാർണിഷ് അപ്ലൈ ചെയ്തു. സെയിം നമ്മുടെ ഏഷ്യൻ പെയിൻസിൻ്റെ അക്വഡോർ PU ഇനാമൽ വാർണിഷ്, അതൊരു 3 coat അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിനുശേഷം പിന്നെ ചെയ്ത് ഈ ഒരു ത്രെഡ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമുക്കിങ്ങനെ തൂക്കിയിടാം, ആണിയിൽ തൂക്കിയിടാനായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട്ടിന് അകത്ത് വെക്കാനായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം ത്രെഡ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതിൽ 2 കുഞ്ഞു ഹോൾ ഉണ്ടാക്കി. അത് സൂചി കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഹോൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഹോളുണ്ട്, ഈ അറ്റത്തും അതുപോലെ ഒരു ഹോളുണ്ട്. എന്നിട്ട് ആ ഹോളിൽ ഇങ്ങനെ ഒരു ത്രെഡ് ഇങ്ങനെ കെട്ടിവെച്ചു. അതിനുശേഷം നമ്മുടെ ബോട്ടിലിൽ വെള്ളമോ മണ്ണോ എന്താന്ന് വെച്ചാൽ നിറയ്ക്കാം. അത് നിറച്ച് അകത്തോട്ടേക്ക് വെച്ചിട്ട് നമ്മുടെ ചെടി നടാം. അത്രയേ ഉള്ളൂ. അപ്പൊ ഈ 2 projects നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, നമുക്ക് വീട്ടില് ഉപയോഗമില്ലാണ്ട് വേസ്റ്റായി കളയുന്ന പല സാധനങ്ങളും ഉണ്ടും, നമുക്ക് പലതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്ക് മെയിൽ ചെയ്ത് തരണം, അഭിപ്രായങ്ങൾ അറിയിക്കുക. താങ്ക് യു.